മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി മാറിയ മലയാളത്തിലെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായി മാറിയ ഒരു ആളാണ് വീണ. വീണ നായർ തട്ടിയും മുട്ടിയും എന്ന ഹാസ്യ പരമ്പരയിലെ കോകിലയായും വെള്ളിമൂങ്ങയിലെ പഞ്ചായത്ത് പ്രസിഡന്റായുമെല്ലാം മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടി വീണ നായർ ഈ ഇടയ്ക്ക് തന്നെ വിവാഹബന്ധത്തെക്കുറിച്ച് വല്ലാതെ കുറിപ്പുകൾ പങ്കുവയ്ക്കാറുണ്ട്. താരവും താരത്തിൻ്റെ ഭർത്താവ് സ്വാതി എന്നു പേരുള്ള ആർ ജെ അമാനും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതുവരെ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല എന്നാണ് ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞത്. എന്നാൽ വേർപിരിഞ്ഞു കഴിയുകയാണ്, സെപ്പറേറ്റഡ് ആണ് എന്ന് വീണ തന്നെ സമ്മതിച്ചിരുന്നു. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ വീണയ്ക്ക് പിന്തുണയുമായി നിരവധി പേരെത്തുന്ന കാഴ്ചയാണ് കാണാവുന്നത്. നീ എന്തിനാണ് അവൻ്റെ പുറകെ നടന്ന സമയം കളയുന്നത്? അവൻ പോണെങ്കിൽ പോകട്ടെ, അല്ലാതെ നമുക്കെന്ത് ചെയ്യുവാൻ പറ്റും? കണ്ണേട്ടനില്ലാത്ത വേദന എന്തിനാ പെണ്ണെ നിനക്ക്? അവന് വിഷമമില്ലെങ്കിൽ നിനക്കെന്തിനാ വേദന? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വീണയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. വീണ പങ്കുവച്ച പോസ്റ്റിൽ വീണയ്ക്ക് വലിയ വേദനയുണ്ടെന്ന് വ്യക്തമാണ്. പ്രണയത്തിൻ്റെ വിരഹം സമ്മാനിച്ച വേദനയെക്കുറിച്ചാണ് വീണ നായരുടെ പുതിയ പോസ്റ്റ് പറയുന്നത്. മറക്കണമെന്ന് പറയാൻ എളുപ്പമാണ്, എന്നാൽ അത് തരുന്ന വേദന തൻ്റെ വിങ്ങലാണെന്നും പറയുന്നു കവിവാചകമാണ് ഈ വീണ പങ്കുവച്ചിരിക്കുന്നത്. പ്രണയമായിരുന്നില്ല, നീ എനിക്ക് പ്രാണനായിരുന്നു എന്ന വാക്കുകൾ വീണയുടെ ജീവിതവുമായി ബന്ധിപ്പിച്ച് വായിക്കുകയാണ് ചിലർ. നടി പങ്കുവച്ച ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോയിൽ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സായം സന്ധ്യയിൽ കടൽ തീരത്ത് കൂടെ നടക്കുന്നതാണ് വീഡിയോയിലെ ദൃശ്യം. വിരഹവേദനയുടെ കവിവാചകം വീഡിയോയുടെ ഭംഗി കൂട്ടുന്നു. എന്നാൽ ആ കവിവാചകം വീണയുടെ ജീവിതവുമായി ബന്ധിപ്പിച്ചാണ് ചിലർ വായിക്കുന്നതെന്ന കമൻറ്റുകളിൽ വ്യക്തമാണ്. ആ വാചകം ഇപ്രകാരമാണ്: നീ പറഞ്ഞ കള്ളങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൂടെ ഉണ്ടാവും എന്നതായിരുന്നു. തനിച്ചാക്കി പോയതിലല്ല, മനസ്സിലാക്കാതെ പോയതിലാണ് സങ്കടം. വസന്തം ഇനിയും വരും, ഇനിയും പൂവുകൾ പുഞ്ചിരിക്കും. നിന്റെ ഹൃദയതാളം കേൾക്കാൻ കാതോർത്ത് ഞാൻ ഇവിടെ കാത്തിരിക്കും. തേനു തീർന്ന പാതുകങ്ങളും വെന്തു വിണ്ണീറായ ഓർമ്മകളും ബാക്കിയാക്കി തനിയെ. മറക്കണമെന്ന് പറയാൻ എളുപ്പമാണ്, മറന്ന് എന്ന് നടിക്കുവാൻ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു തേങ്ങലായി വിങ്ങലായി എന്നും കാണും. കാരണം പ്രണയമായിരുന്നില്ല, പ്രാണനായിരുന്നു. പക്ഷെ അത് നീ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. സ്വാതി സുരേഷുമായുള്ള വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം മുൻപും പല അഭിമുഖങ്ങളിലും വീണ പറഞ്ഞിട്ടുണ്ട്, വാചാലയായിട്ടുണ്ട്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയപ്പോഴും വീണയ്ക്ക് തനിക്ക് താങ്ങായി നിന്നത് അമാനാണെന്ന് പലപ്പോഴും പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്. മിനിസ്ക്രീനിൽ വന്ന ബിഗ് സ്ക്രീനിൽ തൻ്റെതായ ഇടം നേടിയ ഒരാളാണ് വീണ നായർ. കരിയറിൽ തൻ്റെതായ രീതിയിലൊക്കെ സന്തോഷകരമായി മുന്നോട്ട് പോകാനായിട്ടുണ്ട്. എന്നാൽ കരിയറിൽ പോയതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ കൊണ്ടുപോകാനായിട്ടില്ല എന്നത് തീർത്തും വിഷമമാണ്. സന്തോഷകരമായ ഈ ദാമ്പത്യം തകർന്നത് ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ശേഷമാണെന്ന് ചിലരൊക്കെ തന്നെ പറയാറുണ്ട്. അമ്പാടി എന്ന് വിളിക്കുന്ന ധർവിനെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് വൈറലാകാറുണ്ട്. അമാന്റെയും വീണയുടെയും മകനാണ് അമ്പാടി. താരം ആദ്യമായാണ് ഇങ്ങനൊരു വിരഹ സ്റ്റേറ്റസ് പങ്കുവയ്ക്കുന്നതെന്നും അതുകൊണ്ട് തീർച്ചയായും വീണയ്ക്ക് വിഷമമുണ്ടെന്ന് മനസ്സിലാകുന്നു എന്നും നിരവധി പേരാണ് ഇതിന്റെ താഴെ പിന്തുണയുമായി എത്തുന്നത്. എന്നാൽ അവനില്ലാത്ത വിഷമം നിനക്ക് വേണ്ട, വെറുതെ എന്തിനാണ് സമയം കളയുന്നതെന്ന് നിരവധി പേർ വീണയ്ക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.